അവിടെ ഉമ്പാമ്പയുണ്ട്. ഉമ്പാമ്പയുണ്ട്. ഇങ്ങോട്ട് വാ. മൂത്താശ്ശേരി. ഹലോ ഫ്രണ്ട്സ്, ഇതുണ്ടല്ലോ ഞാനും കുഞ്ഞും ഈവനിങ് ആകുമ്പോൾ ഒരു ചെറിയ നടത്തമൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ തൊട്ടടുത്തുള്ള കുറച്ച് സ്ഥലമൊക്കെ ഇങ്ങനെ ചുമ്മാ നടന്ന് പോയി കാണും. അങ്ങനെ എപ്പോഴും അല്ലെങ്കിൽ മിക്കപ്പോഴും ഞാൻ പോയി കാണുന്നതാണ് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു LP സ്കൂളുണ്ട്, കൊച്ചുമറ്റം LP സ്കൂള്. അവിടെ പോയി കാണാനായിട്ട് നല്ല രസമാണ്. അത് കുഞ്ഞുങ്ങളുടെ സ്കൂളായതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് പുള്ളിക്കാരനും വളരെ ഇഷ്ടമാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആൾ നല്ല അച്ചടക്കമുള്ളൊരു കൊച്ചാട്ടോ. ഇദ്ദേഹം കയറി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അത് അവനറിയാം, അത്രയ്ക്ക് സേഫ് അല്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണോ എന്തോ, അതേ കയറി കഴിഞ്ഞാൽ പുള്ളി ഭയങ്കര അച്ചടക്കത്തോടെ വേറൊരാളാണ്. അതേ നല്ല ഗൗരവത്തോടെ ഇരുന്ന് എന്താ പറയുക വീഴൂ എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു, അച്ചടക്കത്തോടെ. അതായത് അവൻ അടങ്ങിയിരിക്കുന്ന ഒരു 5 സെക്കൻഡ് അടങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ ഇതേലേ ഉള്ളൂ എന്ന് ഞാൻ പറയും. പിന്നെ ഞങ്ങൾ പാട്ടൊക്കെ പാടി കാക്കേ കൂടെ എവിടെ നിന്നുള്ള പാട്ടൊക്കെ പാടി അങ്ങനെ കുറച്ച് നല്ല രസമാണ് ആ മൊമെൻ്റൊക്കെ കേട്ടോ. പിന്നെ അവിടെയൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ പണ്ടത്തെ സ്കൂൾ ജീവിതമൊക്കെ നമുക്ക് ഓർമ്മ വരും. പിന്നെ നമ്മളതൊക്കെ മിസ് ചെയ്യും. കാണാൻ ആ ചുറ്റുപാട് കാണാൻ നല്ല രസമാണ്. പിന്നെ അവിടെ നമ്മുടെ ഉച്ചയൂടിന് അവർക്ക് എന്തൊക്കെ മെനൂസാണ് ഉള്ളതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഓർത്തു, ഇവിടെ വല്ലതും പഠിച്ചാൽ മതിയായിരുന്നു. ശരിക്കും നല്ല രസമാണ് കേട്ടോ. ഈ പറമ്പൊക്കെ കണ്ടില്ലേ, നല്ല രസമാണ്. അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ ഞങ്ങൾ ചെല്ലാറുണ്ട്. അതിൻ്റെ വരാന്തയിലൂടെയൊക്കെ ഞങ്ങൾ നടന്നു കേട്ടോ. പല പ്രമുഖരുടെ നമ്മുടെ ഇന്ത്യയുടെ ചരിത്രം സൃഷ്ടിച്ചവരുടെ പല ഫോട്ടോസ്, അതുപോലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പഠിക്കാനായിട്ട് പടങ്ങളോട് ചേർത്ത് അക്ഷരങ്ങൾ, ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് പണ്ടത്തെ നമ്മുടെ ആ ഒരു കുഞ്ഞു കാലഘട്ടമൊക്കെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും അവസാനം ഇവിടെ പ്രതിജ്ഞയും കൂടി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ ഈ അസംബ്ലിയിലൊക്കെ പറഞ്ഞതും സ്റ്റേജിൽ കയറി നമ്മൾ കുറച്ച് പേരുണ്ടല്ലോ, ആ കൂട്ടത്തിലൊക്കെ ഞാനും ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പറയാൻ പോയതൊക്കെ ഓർമ്മ വന്നു കേട്ടോ.